Hello guys. Without any reason, പതിവില്ലാതെ I woke up so early and I feel like എങ്ങടേലും പോയാലോ. The place wasn't decided till I reached Majestic. Then I got a bus to Tumkuru. It's just 70 kilometers journey from Bangalore. Reached Tumkuru bus stand by 8 o'clock. But Google Maski chadichu guys. There is no direct bus to my destination. And I found out my ഒളിഞ്ഞിരിക്കുന്നതിൻ്റെ കഴിവ്. ഐ എം വെരി ഗുഡ് അറ്റ് ബാർഗെയിനിങ്. 250 പറഞ്ഞെന്നെ കൊണ്ട് 150 രൂപയ്ക്ക് മന്ദാരഗിരി ബേട്ടയെക്കുറിച്ച് കൂടുതൽ അറിയുന്നുണ്ട് ബോർഡ് വായിക്കുക. എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല. വെറും 458 സ്റ്റെപ്പ് മാത്രം. ഇവരൊക്കെ എന്താണ് അവ കഴിക്കണേ? ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് കൂടുതൽ അറിയില്ല ഗായ്സ്. മ്ലേച്ഛത അധിക നേരം കണ്ടു നിൽക്കാനാവില്ലാത്തത് കൊണ്ട് ഞാൻ മേലേക്ക് പോയി. എവിടെ ചെന്നാലും ഇങ്ങനൊരു വീഡിയോ എടുക്കാതെ, കറങ്ങിയൊരു വീഡിയോ എടുക്കാതെ എനിക്ക് സമാധാനമാവില്ല.